ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം. ഇന്ന് 14-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 13-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാനുണ്ട്. അതാദ്യം നോക്കാം. വായിച്ചോളൂ. എഴുതിയവര് വായിക്കൂ. ചോദ്യങ്ങൾ ഏതൊക്കെയാ? എനിക്കത് കിട്ടണമെങ്കിൽ കുറച്ച് തരണം. വേഗം വേഗം വായിക്കൂ. സമയം കളയാനില്ല നമുക്ക്. അർജുനന്റെ ചോദ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? എന്തൊക്കെയാണ്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്. ഇവയൊക്കെ എന്താണ് എന്ന് അതിന്റെയൊക്കെ നിർവചനമാണ് അർജുനൻ ചോദിച്ചത്. ഇനി ഭഗവാൻ പറയുന്ന ഉത്തരങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയാണ്? അത് നമ്മൾ ഇന്നലെ കണ്ടു അല്ലേ? ശരീരം ക്ഷേത്രമാണെന്ന് പറയുന്നു, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ എന്നും അത്രേ. അതെ. ഇനി പ്രകൃതി, ഭൗതിക പ്രകൃതി തന്നെ അല്ലേ? ശരീരത്തിന്റെ 24 ഘടകങ്ങൾ എന്തെല്ലാം? വിനയം, ലാളിത്യം, ഇന്ദ്രിയ വിഷയത്തിൽ അതല്ലല്ലോ. അതല്ല, പഞ്ചഭൂതങ്ങൾ, പിന്നെ അഹങ്കാരം. അതിന്റെ ശ്ലോകൻ നമ്പറും പറഞ്ഞോളൂ മാതാജി. ശരി. പഞ്ചഭൂതങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ബുദ്ധി, മനസ്സ് ഒക്കെ അടങ്ങിയതല്ലേ? 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. 7-ാമത്തെ ശ്ലോകമാണ്. 7-ാം ശ്ലോക. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി. അതെ. ഏതാ മാതാജി? 7-ാമത്തെയോ? ശ്ലോകം. 7-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ദുഃഖം സംഘാതഛേദയാധൃതി ഏതത് ക്ഷേത്രം സമാസേന സമാസേന സവികാരമുദാഹൃതം. ആ ശ്ലോകമില്ലേ? അടുത്തത് വായിക്കൂ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ ആരാണ്? ഭഗവാൻ. അടുത്തത്. ജീവാത്മാവ് ശരീരത്തിലെ അവബോധത്തിൽ പ്രകാശമാണ് ആക്കുന്നതിന് എന്തിനോട് ഉപയോഗിക്കുന്നു? സൂര്യൻ പ്രപഞ്ചമെമ്പാടും പ്രകാശം പരത്തുന്നത് പോലെ. ഓക്കെ. പിന്നെ ഉണ്ടോ? ഇല്ല, ഇത്രയേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് നമ്മള് കണ്ടത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം. എന്തിനെ കുറിച്ചാണോ അറിയേണ്ടത്? ഇതാണ് ജ്ഞാനമല്ലേ? ജ്ഞേയം, അറിവിനെ അല്ലേ? ജ്ഞാനം വിജ്ഞാനമാക്കല് ഒക്കെ നമ്മൾ കണ്ടു അല്ലേ? അപ്പൊ അറിയേണ്ടതിനെ കുറിച്ചിട്ട് എന്തിനെ കുറിച്ച് അറിഞ്ഞാലാണ് പരിപൂർണ ജ്ഞാനം കിട്ടണേ നമുക്ക്? ഭഗവാനെ കുറിച്ചിട്ട് അറിയണം. ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ചിട്ട് ഒക്കെ അറിയണം. അങ്ങനെ. അപ്പൊ പിന്നെ എന്താണ്? ഭഗവാൻ മറുപടി പറയുന്നുണ്ട് അതിന്. ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങള്, ജ്ഞേയത്തിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? ഗുണങ്ങൾ പറഞ്ഞു. 29 ഗുണങ്ങൾ പറഞ്ഞു ജ്ഞാനത്തിനെ സംബന്ധിക്കുന്നത്
അങ്ങനെ ക്ഷേത്രജ്ഞനെ ശരിയായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും എന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ അർജുനൻ ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പറയുന്ന ഇതെന്താ, എല്ലായിടത്തും വ്യാപിച്ച് ആ ഭഗവാന്റെ ആ എന്താ പറയാ, ആ വ്യാപ്തി, അചിന്ത്യനീയമായിട്ടുള്ള ആ രൂപത്തില് സർവത പാണിപാദം തൽ സർവതോക്ഷി ശിരോമുഖം സർവത ശ്രുതിമല്ലോകെ സർവമാവൃത്യ തിഷ്ഠതി, എല്ലായിടവും വ്യാപിച്ചിരിക്കുകയാണ് അല്ലെ. കുറെ കൈകാലുകള്, തലകള്, മുഖങ്ങള്, നേത്രങ്ങള്, ചെവികള്, എല്ലായിടെയും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. ആധ്യാത്മിക ലോകത്തിലെ ആസ്വാദകൻ ഭഗവാനാണ് അല്ലെ. ഭഗവാന്റെ സേവനം ചെയ്തിട്ട് മറ്റുള്ളവരൊക്കെ അവിടെ ചില ജീവാത്മാക്കൾക്ക് പലപ്പോഴും ഭൗതിക സുഖം അങ്ങനെ അനുഭവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അത് ആസ്വദിക്കാൻ ഉതകുന്ന ശരീരമാണ് ഭഗവാൻ നൽകിയിട്ട് അവരെ ഭൗതികതയിലേക്ക് പറഞ്ഞയക്കുന്നത്. അപ്പൊ ഭഗവാനെ വേർപെട്ടിട്ട് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ എത്തിയാല് ജീവാത്മാക്കള് പിന്നെ സ്വയം മറന്നു പോവാണ്. ഞാൻ ആരാണ് എന്നുള്ളത്, ഞാൻ ഭഗവത് അംശമാണ്, ഭഗവത് സേവനമാണ് എന്റെ ദൗത്യം എന്നൊക്കെയുള്ള കാര്യങ്ങള് മറന്നു പോവാണ് ചെയ്യണത്. അങ്ങനെയുള്ള ആ ജ്ഞാനമാണ് നമുക്ക് വേണ്ടത്. ഭഗവാനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഈ ഭൗതിക പ്രകൃതി, അവയുടെ വ്യത്യാസങ്ങള്, പരമാത്മാവ് ജീവാത്മാവ് ബന്ധം, അതൊക്കെയാണ്. ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ ജനന മരണങ്ങളിൽ നിന്ന് മോചനായി. പിന്നെ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങള് ജീവാത്മാവിനെ എങ്ങനെ ബന്ധിപ്പിക്കുന്നു, ഒരു വ്യക്തിയിൽ ഈ ഗുണങ്ങളുടെ വർധനവ് എങ്ങനെ തിരിച്ചറിയും, ഓരോ ഗുണത്തിലുള്ള ആൾക്കാര് ശരീരം വെടിയുമ്പോഴ് എങ്ങോട്ട് എത്തിച്ചേരുന്നു, ഇതെല്ലാം നമുക്ക് ഈ ഇന്നത്തെ അധ്യായത്തിൽ കാണാൻ പറ്റും. പ്രകൃതി ഗുണങ്ങളെ എങ്ങനെ മറികടക്കാം, അതൊക്കെ ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇപ്പൊ നിർഗുണനും നിരാകാരനും സർവത്ര നിറഞ്ഞിരിക്കുന്നവനുമായിട്ടുള്ള ആ പരമാത്മാവ് തന്നിൽ ലയിച്ചിരിക്കുന്ന പ്രകൃതിയെ ചലിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പ്രകൃതി സ്വയം ചലിച്ച് അതുവരെ സാമ്യ അവസ്ഥയിലായിരുന്ന ത്രിഗുണങ്ങള്, സത്വ രജ തമോ ഗുണങ്ങള്, ഇവയ്ക്ക് ക്ഷോഭം സംഭവിച്ചു തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഈ ത്രിഗുണങ്ങൾക്ക് ഏറ്റക്കുറച്ചിൽ ഉണ്ടാവുമ്പോഴാണ് ഇവിടെ ഈ ക്ഷേത്രങ്ങളുടെ അല്ലെങ്കിൽ ഈ ജഡങ്ങളുടെ കാഴ്ച ഉണ്ടാവണത്. ഇങ്ങനെയുള്ള ത്രിഗുണങ്ങളുടെ കൂടിക്കലർപ്പാണ് എല്ലാവിധ ജഡശരീരങ്ങളും, പഞ്ചഭൂതാത്മകമായിട്ടുള്ള എല്ലാ ശരീരങ്ങളും. ക്ഷേത്രജ്ഞനെ വേർതിരിച്ചറിയാനാണ് ഭഗവാൻ നമ്മോട് പറഞ്ഞത്. ഇങ്ങനെ വേർതിരിച്ചറിയാൻ ഈ ക്ഷേത്രം ഉണ്ടാക്കുന്ന ഈ പ്രകൃതിയുടെ പ്രവർത്തനം അതെങ്ങനെ എന്നൊക്കെ നമുക്കറിയണം. അത് ധാരണയുണ്ടെങ്കിൽ മാത്രമാണ് ഈ ക്ഷേത്രജ്ഞനെ എളുപ്പത്തില് മനസ്സിലാക്കാൻ പറ്റുക. അതിനെയാണ് ഈ ത്രിഗുണങ്ങളുടെ വ്യക്തമായ ധാരണ നൽകാനാണ് ഈ 14-ാം അധ്യായം. കുറച്ച് നമ്മൾ മുമ്പ് കണ്ടു, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. പക്ഷെ ഇവിടെ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. 3 ഗുണങ്ങളെ അറിഞ്ഞാല് അതിനെ തള്ളിക്കളഞ്ഞിട്ട് ഭഗവാനെ നമുക്കറിയാം അല്ലെ, ത്രിഗുണാതീതരാവാം നമുക്ക്. അതിനാണ് ഈ അധ്യായം നമുക്ക് പ്രചോദനമാവുക. അപ്പൊ 1-ാമത്തെ ശ്ലോകം ഭഗവാൻ തന്നെയാണ് പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, അറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവ ഉത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റി നിനക്ക് വീണ്ടും പറഞ്ഞു തരാം. ഏതൊന്നറിഞ്ഞിട്ടാണോ സത്യദർശികൾ ഈ ദുഃഖസാഗരത്തിനെയൊക്കെ മറികടന്നത്? ആ പരമസത്യത്തിനെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം അർജുന എന്നാണ്. ഇപ്പൊ ഭഗവാൻ അല്ലാത്തതിനെ എല്ലാം തള്ളിക്കളഞ്ഞ് നമുക്ക് എങ്ങനെ മുന്നേറാം, അതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ത്രിഗുണങ്ങള് നമ്മുടെ ഈ ജീവിതത്തിൽ എത്രത്തോളം പ്രഭാവം അതിനുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ ഭഗവാനിലേക്ക് ചേരാൻ നമുക്ക് സാധിക്കും. ഇപ്പൊ ഒരു ജഡശരീരം കാണുമ്പോൾ എന്താണ് ജീവനുള്ള ആൾക്കും മറ്റ് തമ്മിലുള്ള വ്യത്യാസം? എന്തോ ഒന്നിന്റെ കുറവ് അതിലുണ്ടാവും അല്ലെ. അതെന്താണ് എന്നറിയാം. ആ
സത്യമല്ലാത്തത് എന്തോ അതിനെ സാക്ഷിഭാവത്തിൽ കണ്ട് തള്ളിക്കളയ. ഈ ജഡവസ്തുവായിട്ടുള്ള ശരീരം സത്യമല്ല, അല്ലെ, ശാശ്വതമല്ല. അപ്പൊ അതിനെ നിലനിർത്താനല്ല നമ്മൾ ശ്രമിക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ അതിനെ ആത്മാവാകുന്ന ആ സ്വസ്വരൂപാനുസന്ധാനം എന്നൊക്കെ ആചാര്യന്മാര് പറയും. അത് നമ്മളുടെ ആത്മാവിനെ അറിയാം എന്നുള്ളതാണ്. അങ്ങനെയുള്ള അറിവൊക്കെ ഞാൻ നിനക്ക് വീണ്ടും പറഞ്ഞു തരാം എന്നാണ്. രണ്ടാമത്തെ ശ്ലോകം. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മ്യമാഗത സർഗേ വിനോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. ഇങ്ങനെ ഒരു ജ്ഞാനം നേടുന്നത് കൊണ്ട് എന്താ ഗുണം എന്നാ ഭഗവാൻ പറയണത്. അപ്പോ ഇങ്ങനെയുള്ള ജ്ഞാനം നേടി അതിൽ ഉറച്ചു നിന്നാല് ഭഗവാന്റേതിന് സമമായിട്ടുള്ള ആ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാൻ നമുക്ക് സാധിക്കും എന്നാണ്. നമ്മുടെ ഉള്ളിലുണ്ട് എല്ലാ ദൈവികതയും, എല്ലാ ഗുണങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. അതൊന്ന് പ്രബലമാക്കുക വേണ്ടു നമ്മള്. അപ്പോ അങ്ങനെ പ്രബലമാക്കിയിട്ട് അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ സാധിച്ചാലോ പിന്നെ നമുക്ക് ജനിക്കുകയും മരിക്കുകയും ഒന്നും ചെയ്യേണ്ടി വരില്ല, അല്ലേ? അപ്പോ ഇതൊക്കെ അറിയാനാണ് നമ്മളിപ്പോ ഈ ശാസ്ത്രജ്ഞാനമൊക്കെ സമ്പാദിക്കണത്, അല്ലേ? ഈ ജീവിതചര്യയൊക്കെ അനുഗുണമായിട്ട് ചിട്ടപ്പെടുത്തിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ മറ്റു ജീവികൾക്കൊന്നും ഇതിന്റെ ശാസ്ത്രജ്ഞാനത്തിന്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് എപ്പോഴും വേണം എന്നൊക്കെ അവർക്ക് ഓൾറെഡി അറിയാം. നമ്മൾക്കാണ് അറിയാത്തത്. അവർക്ക് എന്തോ സോഫ്റ്റ്വെയർ പിടിപ്പിച്ചിട്ടാ വിട്ടിരിക്കണ അവര്, അല്ലേ? നമ്മൾക്കതില്ല. അത് കാരണം നമ്മള് ആചാര്യന്മാരുടെയും ഒക്കെ വാക്കുകള്, ശാസ്ത്രഗ്രന്ഥങ്ങളെ ഒക്കെ ആശ്രയിച്ച് നമ്മള് ജ്ഞാനം കൈവരിക്കണം. അപ്പൊ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാൻ പ്രകൃതിയെയും പുരുഷനെയും വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് പറയാണ്. മൂന്നാമത്തെ ശ്ലോകം. മമയോ നിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പൊ ഈ പ്രകൃതിയാണ്, അല്ലെ, എല്ലാത്തിനും ജന്മം കൊടുക്കുന്നത്. ബീജപ്രദാവായിട്ടുള്ള ദാതാവ് ആരാണ്? ഭഗവാനാണ്, അല്ലെ? അപ്പോ ആ സമഗ്ര ഭൗതിക സത്ത അത് തന്നെയാണ് ജനനത്തിന് കാരണമാവണത്. അപ്പോ ഭഗവാനിൽ നിന്നാണ് എല്ലാം. അഹം ബീജപ്രദ പിത എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പരബ്രഹ്മം എല്ലാറ്റിന്റെയും പിതൃസ്ഥാനത്തും പ്രകൃതിയോ ഗർഭം ധരിച്ച അവയുടെ അമ്മയുടെ സ്ഥാനത്തുമാണ്. എല്ലാ ജീവികളുടെയും, അല്ലെ, അമ്മയും അച്ഛനും ആരാന്ന് ചോദിച്ചാല് പ്രകൃതിയെയും പുരുഷനെയും വേർതിരിച്ച് നമ്മള് മനസ്സിലാക്കണം. ഏതാണ് ആദ്യം ആവിർഭവിച്ചത് എന്ന് പറയാണ് നാലാമത്തെ ശ്ലോകം. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മമഹദ്യോനിരഹം ബീജപ്രദപിത. ഹി കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പൊ അവിടെ പറയണേ, അല്ലെ, ബീജപ്രദ പിത എല്ലാത്തിൻ്റെയും ഞാനാണ്. ഇപ്പോ നാനാരൂപേണയുള്ള ജീവിവർഗങ്ങളുണ്ട്, അല്ലെ? 84 ലക്ഷം തരം ഉണ്ട് ജീവികള്. അവയ്ക്കൊക്കെ ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ ഭഗവാനാണ് അവസരം കൊടുക്കുന്നത്. അവയുടെ എല്ലാം ബീജപ്രദാതാവായ പിതാവും ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അനാദിയാണ്, പ്രകൃതിക്ക് ആദിയുണ്ട്. ഏതാ ആദ്യം വന്നതെന്ന് ചോദിച്ചാല് അനാദിയായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ആദ്യമുള്ളത്, അല്ലേ? അപ്പോ ഒന്നിനോടും ഈ ബന്ധമില്ലാത്ത ഭഗവാന്റെ അംശങ്ങളായ ജീവാത്മാക്കള് എന്തുകൊണ്ട് ബദ്ധരാവണത്? പിന്നെ ഈ ഭൗതികതയിൽ ബദ്ധരായി പോകണത് എന്തുകൊണ്ടാണ് എന്നാണ് അഞ്ചാമത്തെ ശ്ലോകം പറഞ്ഞു തരുന്നത്. സത്വം രജസ്തമൈതി ഗുണ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗമുണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ എങ്ങനെയാണ് ബദ്ധരാവുന്നത് എന്നുള്ളതിന് ഉത്തരായി, അല്ലെ?
മൂന്ന് ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി. അപ്പൊ നമ്മൾ ഈ ഭൗതികതയോട് കൈയാളാൻ ശ്രമിക്കുമ്പോൾ ഈ സത്വം, രജസ്, തമസ് എന്നുള്ള ഈ മൂന്ന് ഗുണങ്ങള് ഈ ജീവാത്മാവിനെ ബാധിക്കുകയാണ്. അതിന്റെ പ്രഭാവം ഉണ്ടാവുകയാണ് അല്ലെ? ജീവാത്മാവ് ഈ പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെയാണ് ഈ ഗുണങ്ങളാലെ ബദ്ധനായി പോകുന്നത്. ചിലവർക്ക് സത്വഗുണമായിരിക്കും കൂടുതല്, ചിലവർക്ക് രജോ ഗുണം കൂടുതലായിരിക്കും, ചിലവർക്കോ തമോ ഗുണമായിരിക്കും കൂടുതല്. അപ്പൊ അതിനനുസരിച്ച കർമ്മങ്ങളാണ് പിന്നെ അവര് ചെയ്തുകൊണ്ടിരിക്കുക ആണ് പറയുന്നത്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ജാനക. ഹേ പുണ്യാത്മാവേ, അനഘൻ എന്ന് പറഞ്ഞ പാപമില്ലാത്തവൻ എന്നാണ്. പുണ്യാത്മാവായിട്ടുള്ളവനെ മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോ ഈ സത്വഗുണം എന്ന് പറയണത് പ്രകാശമാനാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നത് തന്നെയാണ്. പക്ഷേ ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരും സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ സത്വഗുണത്തിലുള്ളവരും എല്ലാ കർമ്മങ്ങളും ഭഗവാന് മനസ്സർപ്പിച്ചുകൊണ്ട് ചെയ്തില്ല എങ്കില് അവരും ബദ്ധരാക്കപ്പെടും. അവര് ഞാൻ ജ്ഞാനിയാണ്, എനിക്ക് അറിവുണ്ട് എന്നൊക്കെയുള്ള ഭാവം അവർക്ക് വന്നു കഴിഞ്ഞാല് അവരും ബദ്ധരാക്കപ്പെടും. കർമ്മഫലങ്ങളാല് അവരും ബദ്ധരായി മാറും. അപ്പോ സത്വഗുണത്തിലുള്ളവരായാലും ഭഗവത് അർപ്പണമായിട്ട് കർമ്മം ചെയ്തെങ്കിലേ അതുകൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ. ഇപ്പോ ഭഗവാനിൽ നിന്ന് അകന്ന് ഈ ഭൗതികതയിൽ വന്നിരിക്കുകയാണ് നമ്മളൊക്കെ. അങ്ങനെയാണ് നമുക്ക് ഈ പ്രകൃതിയുമായിട്ട് സമ്പർക്കം വന്നപ്പോഴാണ് നമ്മൾ ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവത്തില് വന്നത്. തദനുസൃതമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനും തുടങ്ങുന്നത്. ഏഴാമത്തെ ശ്ലോകം. രജോരാഗാത്മകം വിധി തൃഷ്ണാസംഗസമുദ്ഭവം തന്നിപത്നാദി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണ അധിക്യത്തിൽ നിന്നുളവാകുന്നത് അത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. രജോ ഗുണം എവിടുന്ന? ഈ അളവറ്റ തൃഷ്ണ എന്ന് പറഞ്ഞ ആഗ്രഹങ്ങള്, എന്ത് കിട്ടിയാലും മതിയാവില്ല എന്നുള്ള പിന്നെയും പിന്നെയും കൂടുതൽ ആഗ്രഹം, അതാണ് തൃഷ്ണ. അളവറ്റ തൃഷ്ണ അധിക്യത്താൽ നിന്നുളവാകുന്നത് അത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ അങ്ങനെ ഈ രജോ ഗുണത്തിലുള്ളവർ എന്താ ചെയ്യണേ? ഈ ഫലം കാക്ഷിച്ച് ഒരുപാട് കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തു കൂട്ടുന്നു. അങ്ങനെ അവര് ആ കർമ്മഫലങ്ങളിൽ ആസക്തരായിട്ട് അതില് ബദ്ധരായി തീരുന്നു. ആ ഫലോദിഷ്ട കർമ്മങ്ങളിൽ അവര് കുടുക്കിയിടപ്പെടുന്നു. അതാണ് അവർക്ക് പറ്റുന്ന കുഴപ്പം, രജോ ഗുണികൾക്ക് പറ്റുന്ന കുഴപ്പം. ഇനി തമോ ഗുണികളാണെങ്കിലോ? എട്ടാമത്തെ ശ്ലോകം നോക്കാം. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിസ്തന്നിപത്നാദി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ അജ്ഞാനമാണ് ഈ തമോ ഗുണികൾക്ക് ഉണ്ടാവുക. സർവ ശരീരികളെയും വ്യാമോഹിപ്പിക്കും ഈ തമോ ഗുണം. ഈ ഗുണത്തിന്റെ ഫലങ്ങൾ എന്താ? പ്രമാദം, അലസത, നിദ്ര, അജ്ഞാനം, അതൊക്കെയാണ്. അതുകൊണ്ട് അങ്ങനെ കർമ്മം ചെയ്യുന്നത് അവര് ഈ ബന്ധനത്തിലാവുന്നു. അവര് കർമ്മഫലങ്ങളാല് ബന്ധിക്കപ്പെടുന്നു എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകള് നമ്മൾക്ക് ചുറ്റും അത്തരം സ്വഭാവത്തിലുള്ളവരുണ്ടോ എന്ന് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. മാത്രമല്ല സ്വയം നമ്മളിപ്പോ ഏത് ഗുണത്തിലാണ് പെട്ടിരിക്കണമെന്ന് നമുക്ക് നിരീക്ഷിക്കാനും സാധിക്കും. അതിനു വേണ്ടിയാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. 3 ഗുണങ്ങളും എന്താണ് എന്ന് പറഞ്ഞു. അതിനെ ഒന്നും കൂടെ സംഗ്രഹിച്ചിട്ട് 9ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. സത്വം സുഖേ സഞ്ജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമാ പ്രമാദേ സംജയത്യുത.
അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. സത്വഗുണം സുഖം കൊണ്ടാണ് ബന്ധനസ്ഥനാക്കുന്നത്, രജോ ഗുണോ കാമ്യകർമ്മങ്ങൾ കൊണ്ട്. തമോ ഗുണം ജ്ഞാനിയല്ല, അജ്ഞാനമാണ് തമോ ഗുണികൾക്ക്. അവരെ ഉന്മാദം കൊണ്ടാണ് അവര് ബന്ധനത്തിൽ പെടുന്നത്. ആത്മീയ അനുഭവത്തിന് താല്പര്യം ഉണ്ടാവണം അല്ലേ? സത്യം സർവത്ര ഈശ്വരനെ കണ്ടിട്ട് അനുഭവിച്ച് ആനന്ദിക്കാം അല്ലേ? അപ്പോ രജോ ഗുണികൾക്ക് അത് സാധിക്കില്ല. കാരണം അവര് ഓരോരോ നേട്ടങ്ങൾക്കായിട്ടുള്ള പ്രയത്നം തുടങ്ങിയിട്ടുണ്ടാവും. അവർക്ക് നിമിഷ സുഖങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും, പക്ഷേ കർമ്മങ്ങളാലെ ബന്ധിക്കപ്പെടും അവര്. തമോ ഗുണികളാവട്ടെ കലുഷിതമായിട്ടുള്ള അന്ധകരണായിരിക്കും അവരുടെ. ഉന്മാദം, അജ്ഞത, അവര് പ്രവൃത്തി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല തമോ ഗുണികള്. അഥവാ എന്തെങ്കിലും ചെയ്താലോ അത് ആർക്കും ഒട്ട് ഗുണകരമായിരിക്കില്ല. അങ്ങനെ ഓരോ ഗുണങ്ങളിൽപ്പെട്ടവരും ഫലങ്ങളാലെ ബന്ധനസ്ഥരാവുന്നു. 3 ഗുണങ്ങളിലെ സത്വഗുണത്തിന് പ്രാധാന്യം ഉണ്ടാവുന്നത് എങ്ങനെ, രജസ് തമോ ഗുണത്തിന് പ്രാധാന്യം ഉണ്ടാവുന്നതും എങ്ങനെയാണ് എന്ന് 10ാമത്തെ ശ്ലോകം പറയുന്നത് നോക്കാം. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത, രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. മുമ്പ് നമ്മൾ ഒരു പടം കണ്ടിട്ടുണ്ട് അല്ലെ? 3 ഗുണങ്ങൾ നമ്മളെ ഇങ്ങനെ പിടിച്ചു വലിക്കുന്നത്. ഏതിനാണോ മുൻതൂക്കം കിട്ടുക അല്ലെ, ആ സൈഡിലേക്ക് നമ്മൾ പോവുക. സത്വഗുണം ചിലപ്പോള് രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചിട്ട് മുന്നേറും. ചിലപ്പോ മുന്നിട്ട് നിൽക്കുന്നത് സത്വഗുണായിരിക്കും. ചിലപ്പോഴോ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കും, അപ്പൊ രജോ ഗുണം കൂടി നിൽക്കും. മറ്റു ചിലപ്പോഴോ തമസ് സത്വരജസ്സുകളെ കീഴടക്കിയിട്ട് മുന്നിട്ട് നിൽക്കും. തമോ ഗുണം ആയിരിക്കും അയാളിൽ കൂടുതൽ. അങ്ങനെ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നുണ്ട്. നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. സത്വഗുണത്തിലേക്ക് വരാൻ നമ്മൾ സ്വയം പരിശ്രമിക്കണം. ഒരാളിൽ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. പരിശീലനത്തിലൂടെ നമുക്ക് നമ്മളെ തന്നെ വാച്ച് ചെയ്തിട്ട് അത് മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. ഉദ്ധരേത് ആത്മനാത്മാനം, നമ്മൾ തന്നെയാ നമ്മളെ ഉദ്ധരിക്കേണ്ടത്, വേറൊരാൾ വന്നിട്ട് ചെയ്തു തരേണ്ടതല്ല അല്ലേ? അപ്പൊ അത് നമ്മൾ സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഈ അധ്യായത്തിലൂടെ വിവരിച്ചു തന്നത്. സത്വഗുണം നമ്മുടെ ഉള്ളില് എങ്ങനെ പ്രകാശിക്കുന്നു, അതാ ഇവിടെ 11ാമത്തെ ശ്ലോകം. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ, ജ്ഞാനം യഥാ തഥാ വിദ്യാദ്വിവൃദ്ധം സത്വമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാവുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന പ്രകാശം അനുഭവപ്പെടും. അതാണ് സാത്വിക ലക്ഷണങ്ങള്. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണുകള്, 2 ചെവികള്, 2 നാസാദ്വാരങ്ങള്, വായ, ലിംഗം, മലദ്വാരം. അപ്പൊ ഇവയൊക്കെയും സാത്വിക ലക്ഷണങ്ങളാലെ പ്രകാശിതമാവുമ്പോഴാണ് സത്വഗുണവാൻ എന്ന് ആ വ്യക്തിയെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ രജോ ഗുണം എങ്ങനെ മനസ്സിലാക്കാം, അതാ 12ാമത്തെ ശ്ലോകം പറയുന്നത്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ബലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. എന്തൊക്കെയുണ്ടാവുക രജോ ഗുണം വർദ്ധിച്ചാല്? ആസക്തി കൂടും അല്ലെ? എന്ത് കിട്ടിയാലും തൃപ്തിയില്ല, പിന്നെയും പിന്നെയും വേണം എന്നുള്ള ഫലോദിഷ്ടമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കുറെ അധികം ചെയ്തുകൊണ്ടിരിക്കും. കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം. 10 കിട്ടിയാൽ 100ന് മോഹം അല്ലെ? അങ്ങനെ 100 കിട്ടുമ്പോ 1000 വേണമെന്നാവും. അതാണ് രജോ ഗുണിയുടെ ലക്ഷണം എന്നാണ്. അപ്പോ ഈ രജോ ഗുണിക്കും
തൻ്റെ കാഴ്ചപ്പാടും ജീവിതത്തോടുള്ള സമീപനവും ഒക്കെ ഒന്ന് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ സത്വഗുണിയായിട്ട് മാറാൻ പറ്റും. ആത്മീയത ജീവിതത്തിന് എത്രയോ ആവശ്യമാണ് എന്ന് ഇവരറിയണില്ല, അല്ലേ? ഇവർക്ക് വെറും പണം, പദവി, അധികാരം ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പ്രവർത്തിച്ച് കഠിനമായിട്ട് അധ്വാനിച്ചു കൊണ്ടിരിക്കുക മാത്രമാണ്. ആത്മീയതയെ കുറിച്ചൊരു അന്വേഷണവും ഇല്ല, അതിനെക്കുറിച്ച് അറിവുമില്ല. അങ്ങനെയുള്ളവരാ. രജോ ഗുണി അത്യാർത്ഥിയുള്ളവനായാല് അവനൊരു തമോ ഗുണിയാവും എന്നാണ് 13ാമത്തെ ശ്ലോകം പറയുന്നത്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹയേവച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാവുന്നു. ഇപ്പോ രജോ ഗുണി പിന്നെയും അത്യാർത്ഥി മൂത്ത് വരുമ്പോഴ് തമോ ഗുണിയായിട്ട് മാറും. അപ്പോ എന്താ ഉണ്ടാവുക? ഒരു തേജസ്സും ഇല്ലാണ്ടാവും. ഒന്നും ചെയ്യാനും പിന്നെ തോന്നാണ്ട് വരും. പ്രമാദം, വ്യാമോഹം, അജ്ഞാനം, നിദ്ര, ഇതൊക്കെയാണ് ഈ തമോ ഗുണിയുടെ ലക്ഷണങ്ങള്. അപ്പോ തമോ ഗുണികൾക്ക് പതനാണ് ഉണ്ടാവുക. അവർക്ക് ശ്രേയസ്, പുരോഗതി ഒന്നും ഉണ്ടാവില്ല, അല്ലെ? ഇനി മരണസമയത്ത് ഗുണവർദ്ധനയനുസരിച്ച് എത്തിച്ചേരുന്നത് എവിടെയാണ് എന്ന്. അപ്പൊ നമ്മള് മരണം അടുക്കുമ്പോഴെങ്കിലും നമ്മൾ സത്വഗുണത്തിലോ അല്ലെങ്കിൽ ഗുണാതീതരോ ഒക്കെ ആവാൻ ശ്രമിച്ചില്ലെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം വളരെ കഷ്ടാണ്. അതാ ഇവിടെ പറഞ്ഞു തരുന്നത്. 14 യഥാ സത്വേ പ്രവൃദ്ധേതു പ്രളയം യാതി ദേഹഭൃത് തദോത്തമവിദാം ലോകാനമലാൻ പ്രതിപദ്യതേ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തുന്നു. എന്തു വേണം? സാത്വികരായിട്ട് മരിക്കുക. അപ്പൊ നമുക്ക് ഉത്കൃഷ്ട ലോകങ്ങളിലൊക്കെയും എത്താൻ സാധിക്കും, അല്ലെ? ഋഷിവര്യന്മാരുടെ ഒക്കെ നിർമ്മലമായ ഗ്രഹങ്ങളില് എത്തിച്ചേരാൻ പറ്റും, നിർമ്മലമായ ലോകങ്ങളില്. അപ്പൊ സാത്വികരുടെ കൂടെയൊക്കെ തന്നെ നമുക്ക് വസിക്കാൻ പറ്റും. അപ്പൊ സാത്വികരാവണം, അല്ലെ? നല്ലവരാവുക എന്നാണ് പറയണത്. എല്ലാവരോടും നല്ല വ്യവഹാരത്തോടെ ജീവിക്കുക, അല്ലെ? ഗസ്റ്റ് വന്നാലും ഒക്കെ അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ ഇന്നത്തെ കുട്ടികൾക്ക് അറിവ് കുറവാണ്. പക്ഷെ അതൊക്കെ പറഞ്ഞു കൊടുക്കണം. നമ്മളും അതുപോലെ ചെയ്ത് കാണിക്കണം, അല്ലെ? മാതൃകയാവണം. കൃഷ്ണ. ഇനി രജോ ഗുണത്തിന്റെ കാര്യം പറയുകയാണെങ്കിലോ 15ാമത്തെ ശ്ലോകം. രജസി പ്രളയം ഗത്വാ കർമ്മസംഗിഷു ജായതേ തഥാ പ്രലീനസ്തമസി മൂഢയോനിഷു ജായതേ. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലമുദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. എന്താ പറയണേ? ഈ രജോ ഗുണത്തോടെ മരിച്ചാൽ ഇനിയും ആഗ്രഹങ്ങൾ വെച്ചിട്ട് മരിച്ചാൽ എന്താ ഉണ്ടാവുക? അപ്പോ വീണ്ടും ജനിക്കുക, അല്ലെ? അതല്ലെങ്കിൽ ചെറിയ നീചമായിട്ടുള്ള ജന്മങ്ങളിലേക്ക് പോവുക. അപ്പോ ഒരിക്കല് ഒരു ഗുരുനാഥൻ ശിഷ്യനോട് പറഞ്ഞു, ഇനി അതല്ല കഥ, നാരദരാന്ന് തോന്നുന്നു. നാരദരോട് പറയാണ്, ഭഗവാൻ പറയാണ്, ഏതെങ്കിലും ഒരു ആത്മാവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു പെർമിഷൻ കൊടുക്കുകയാണ്. ഒരു ജീവാത്മാവിനെ നിങ്ങൾ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുവന്നോളൂ എന്ന് പറയാണ്. അപ്പൊ ഇദ്ദേഹം പോയിട്ട് ഒരു സാത്വികനായിട്ട് ജീവിക്കുന്ന ഒരാളായിരുന്നു. അയാളോട് പറയാണ്, ഇങ്ങനെ നിങ്ങൾക്ക് വൈകുണ്ഠത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ അയാൾ പറഞ്ഞു, അല്ല, ഞാനിപ്പോ എങ്ങനെയാ വരിക? എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഞാനിപ്പോ 10-18 വയസ്സല്ലേ ആയുള്ളൂ. ഞാൻ ഇത്തിരി കുറച്ചും കൂടെ ഒക്കെ ആയിട്ട് ജോലിയൊക്കെ കിട്ടിയ അങ്ങനെയൊക്കെയല്ലേ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം ഉണ്ടാവുക. അതുകൊണ്ട് എന്നാ പിന്നെ ശരി, പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് പോകും. പിന്നെ കുറച്ചു കാലം കൂടി കഴിഞ്ഞിട്ട് വന്നപ്പോ പറഞ്ഞു, ഇനിയിപ്പോ എങ്ങനെയപ്പോ വിവാഹപ്രായമൊക്കെ ആയില്ലേ, അപ്പൊ ഇനി വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് വരാം എന്ന് വിചാരിച്ചു. ശരി, പിന്നെയും വന്നു. അപ്പോഴും പറഞ്ഞു, കുട്ടികളൊക്കെ ആയിപ്പോ. അത് കഴിഞ്ഞ് ആ കുട്ടികളെയൊക്കെ ഒന്ന് വളർത്തി വലുതാക്കാണ്ട് പിന്നെ എങ്ങനെയാ നമ്മള്? ചെറിയ കുട്ടികളല്ലേ, ഇപ്പോ അവരുടെ കാര്യമൊന്നും നോക്കാറായില്ല. അപ്പൊ അങ്ങനെ പോയി. പിന്നെയും വന്നു. മകനിപ്പോ 25 വയസ്സായില്ലേ, അപ്പൊ ഇനി പോകുന്നൂടെ
എന്ന് ചോദിച്ചു. ഓ, അത് പറ്റില്ല, അവരൊക്കെ ഒരു പ്രാപ്തിയില്ല, ഈ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനൊന്നേ അവർക്കൊരു പ്രാപ്തി ആയിട്ടില്ല. അപ്പോ പിന്നെ മാത്രല്ല, പേരക്കുട്ടിയൊക്കെ ഒന്ന് കാണണം, പേരക്കുട്ടി മുത്തശ്ശ എന്ന് വിളിക്കണതൊക്കെ ഒന്ന് അനുഭവിക്കണം. അങ്ങനെ പിന്നെ ഗുരു ചെന്നപ്പോഴെന്താ, ചുമരില് പടം അയാളുടെ. അപ്പോ മകനോട് ചോദിച്ചു, അച്ഛൻ എവിടെ? അച്ഛനൊക്കെ പോയി. പക്ഷേ നാരദമുനിക്കറിയാം അയാൾ അങ്ങനെയൊന്നും പോവില്ല എന്ന്. ചുറ്റും നോക്കി. അപ്പൊ കൂട്ടിലൊരു നായ ഇരിക്കണു. അപ്പോ മനസ്സിലായി. അപ്പൊ ചോദിച്ചു, ഇപ്പൊ ഇങ്ങനെയുള്ള ജന്മം കിട്ടിയില്ലേ, ഇനിയെങ്കിലും വന്നൂടെ ചോദിച്ചു. പറ്റില്ല, ഇവരൊന്നേ വീടും സ്വത്തും ഒന്നും നോക്കാൻ ഇവര് പ്രാപ്തരായിട്ടില്ല. അപ്പൊ ഞാൻ ഇവിടെ ഉണ്ടെങ്കില് കള്ളന്മാരൊന്നും വരാണ്ട് സൂക്ഷിക്കാനൊക്കെ ഞാൻ മതി. അങ്ങനെ പിന്നെയും പോയിട്ട് കുറെ കഴിഞ്ഞ് വന്നു. അങ്ങനെ ഇവരൊക്കെ വീട് പൂട്ടി പോകുമ്പോക്കെ നോക്കാനുള്ള ആളായിട്ട് അവിടെ അങ്ങനെ കുറച്ചു നാള് നിന്നു. 4-5 കൊല്ലം കഴിഞ്ഞ് ചെന്നപ്പോഴോ നായയെ കാണാനില്ല. അപ്പോ പറഞ്ഞു, ഇല്ല, ആ നായ ചത്തുപോയി എന്ന് പറഞ്ഞു. അപ്പോഴും നാരദർക്കറിയാം ഇയാൾ ഇവിടെ നിന്ന് പോവില്ല, ഇയാൾക്ക് ഇവിടെ തന്നെ ജനിക്കണം. അപ്പോ ചോദിച്ചു, പണപ്പെട്ടിയൊക്കെ എവിടെ വെച്ചിട്ടുള്ളേ ചോദിച്ചു. ആ മുറി കാണിച്ചു കൊടുത്തു. അപ്പോ അവിടെ ചെന്ന് നോക്കിയപ്പോഴെന്താ, ഒരു മൂർഖൻ പാമ്പായിട്ട് ആ പെട്ടിക്കൊക്കെ ആ ഭാഗത്തിൽ ആ റൂമിനൊക്കെ സംരക്ഷണം കൊടുത്തുകൊണ്ട് അവിടെ കിടക്കുകയാണ്. അപ്പോ അങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഒട്ടി നിൽക്കാനാണ് ഈ രജോ ഗുണികൾക്ക് തോന്നുക. എന്നിട്ട് അവര് വീണ്ടും വീണ്ടും നീച ജന്മങ്ങൾ എടുക്കും എന്നാണ്. അങ്ങനെ ആ സർപ്പത്തിനെ കണ്ടപ്പോഴ് അവര് ആ മകൻ വന്നിട്ട് 2 അടി കൊടുത്തു. അങ്ങനെ മരിക്കാറായി, ചാവാറായി. അപ്പോഴ് ശ്രീനാരദമുനി പറഞ്ഞു, ഇനി പോന്നൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ അപ്പോ ഈ പ്രപഞ്ചത്തിന്റെ നിസ്സാരകതയെ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാല് അതത്ര എളുപ്പമല്ല, സാധാരണക്കാർക്കൊന്നും സാധിക്കില്ല. ഇനിയും ഇനിയും ആഗ്രഹങ്ങളാ, മരിക്കണ സമയത്ത് പോലും പല പല ആഗ്രഹങ്ങളോടെയാ. അങ്ങനെ രജോ ഗുണത്തോടെ മരിക്കുമ്പോഴേ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾക്ക് ചെയ്യുന്നവർക്കിടയിൽ വീണ്ടും വീണ്ടും വന്നു ജനിക്കണം. ഹരേ കൃഷ്ണ. എല്ലാം സംഗ്രഹിച്ച് പറയാണ് ഇവിടെ 16-ാമത്തെ ശ്ലോകം. കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. ഓരോ ഗുണങ്ങളിലും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം എന്താണ് എന്നാണ് ഇവിടെ പറയണത്. ഇപ്പോ സാത്വിക ഗുണത്തില് ഉള്ള ഫലം, കിട്ടുന്ന ഫലം വിശുദ്ധമായ ഫലമായിരിക്കും, സത്കർമ്മമായിരിക്കും ചെയ്യുക. രജോ ഗുണികൾ ചെയ്യുന്നതോ ഫലോ ദുഃഖമായാണ് തരിക. തമോ ഗുണികളുടെ പ്രവർത്തന ഫലം മൗഢ്യമാണ്, അജ്ഞാനമാണ്. അവര് ചെയ്യുന്ന കർമ്മങ്ങൾ അവനവനും മറ്റുള്ളവർക്കും ആർക്കും പ്രയോജനപ്പെടില്ല. 16-ാം ശ്ലോകത്തിൽ പറഞ്ഞതിന്റെ ഉത്തരം ഇവിടെ പറയാണ്. 17. സത്വാത് സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവ ച പ്രമാദമോഹൗ തമസോ ഭവതോ അജ്ഞാനമേവ ച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ ഓരോന്നിൽ നിന്നും എന്താ ഉണ്ടാവണേ? സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഉണ്ടാവും, രജസിൽ നിന്ന് ലോഭം അത്യാർത്ഥികളെ ഉണ്ടാവുക, തമസിൽ നിന്നോ പ്രമാദം മോഹം മൗഢ്യം എന്നിവയാണ് ഉണ്ടാവുക. അപ്പോ ഈ സത്വഗുണം വളർത്താൻ തക്ക വിദ്യാഭ്യാസം വേണം, അല്ലേ? അത് ലഭിച്ചാലാണ് ജനങ്ങൾക്ക് കാര്യങ്ങളുടെ യാഥാർത്ഥ്യമൊക്കെ സ്പഷ്ടാവുള്ളൂ. അപ്പോഴാണ് അവര് സ്ഥിരചിത്തരായി തീരുക. ലോകത്തില് സമൃദ്ധിയും സന്തുഷ്ടിയും ഒക്കെ അപ്പോഴാണ് ഉണ്ടാവുക. അതിനെന്ത് വേണം? ഈ മെറ്റീരിയൽ നോളജ് കൊണ്ട് മാത്രമായില്ല, അല്ലെ? സ്പിരിച്വൽ നോളജും കൂടി വേണം. ആധ്യാത്മിക അറിവുകള് സമ്പാദിക്കാനുള്ള സ്ഥലങ്ങൾ ഇപ്പൊ ഇല്ല, അല്ലെ? അതും പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പരിശീലിപ്പിക്കുന്ന സ്ഥലങ്ങളില്ല. വെറുതെ ഭൗതികമായിട്ടുള്ള അറിവ് മാത്രമാണ് ഇപ്പൊ ഉള്ളവർക്ക് കിട്ടിക്കൊണ്ടിരിക്കണത്. അതുകൊണ്ട് കാര്യമില്ല. ഗതികള് ഓരോ ഗുണത്തിലുള്ളവര് എത്തിച്ചേരുന്നത് എവിടെയാണ്? മരണശേഷം. അതാണ് ഇവിടെ പറയുന്നത്. 18-ാമത്തെ ശ്ലോകം. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ
ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിനടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യും. അപ്പൊ സാത്വിക സ്വഭാവികൾ മരിക്കുമ്പോൾ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയർന്ന ഗ്രഹങ്ങളിൽ അവർക്ക് പോകാൻ സാധിക്കുക. രാജസ പ്രകൃതിയുള്ളവരോ ഈ ഭൂലോകത്തിൽ തന്നെ വീണ്ടും ജനിച്ച് മരിച്ച് അങ്ങനെ ചിലപ്പോ അവര് എപ്പോഴും മനുഷ്യനായി തന്നെ വേണം ജനിക്കുമെന്നില്ല. പിന്നെ തമോ ഗുണത്തിൽ പെട്ടവരാണെങ്കിലോ നരകങ്ങളിൽ പോയി നിപതിക്കും, അല്ലെങ്കിൽ നീചമായിട്ടുള്ള യോനികളിൽ വന്ന് പിറക്കും. അതാണ് ഓരോരുത്തരുടെയും ഗതി. മൂന്ന് ഗുണങ്ങളും ബന്ധിക്കും അല്ലെ, ബന്ധനം ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോള് ഈ ബന്ധനത്തിൽ നിന്ന് എങ്ങനെയാണ് നിവർത്തി കിട്ടുക? അതാണ് ഇവിടെ 19ാമത്തെ ശ്ലോകം പറയുന്നത്. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദൃഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പോ എന്താണ് ഈ എല്ലാ കർമ്മത്തിനും പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് കാരണമാവുന്നത് എന്നുള്ള കാര്യം ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഈ ഗുണങ്ങളൊക്കെ ഭഗവാനിൽ നിന്ന് ഉണ്ടായതാണെങ്കിലും ഭഗവാൻ ഗുണത്തിനൊക്കെ അതീതനാണ്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഗുണാതീതനായ ഭഗവാനെ അറിയാം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുള്ളൂ എന്നാണ്. ഒരിക്കല് കൃഷ്ണൻ ഗോമാതാവിനോട് ചോദിച്ചു, ജനങ്ങൾ നിന്നോട് ഇത്രയ്ക്ക് ദ്രോഹമൊക്കെ ചെയ്യുന്നുണ്ട്, എന്നിട്ടും തിരികെ നീ പാലല്ലേ നൽകുന്നേ, എങ്ങനെയാണ് നിനക്കിത് സാധിക്കുന്നേ എന്ന് ചോദിക്ക. ഗോമാതാ തിരിച്ചു ചോദിച്ചു, കണ്ണാ ചിത്തചോര, വെണ്ണക്കണ്ണ, നീ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്താല് അമ്മ നിന്നെ ശിക്ഷിക്കാറുണ്ടോ? ഇല്ലല്ലോ. ഞാനും അവരുടെ അമ്മയല്ലേ, എന്റെ പാൽ കൊണ്ടാണ് അവര് പരിപോഷിപ്പിക്കപ്പെടുന്നത്. അപ്പൊ പിന്നെ ഞാനല്ലേ അവരുടെ അമ്മ, അതുകൊണ്ട് ഞാനും അവരുടെ തെറ്റുകളൊക്കെ പൊറുക്കുകയാണ് ചെയ്യുക എന്ന്. അപ്പൊ അതുപോലെയുള്ള മനസ്സ് വേണം അല്ലേ. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ പ്രാപിക്കുക. ആധ്യാത്മിക പ്രകൃതിയുള്ളവർക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യതയും ഉണ്ടാവും. അപ്പൊ ത്രിഗുണ സ്വഭാവം പറഞ്ഞു. നമ്മൾ സ്വയം നിരീക്ഷിച്ചറിയണം നമ്മളിപ്പോ ഏത് ഗുണത്തിലാ പെട്ടിരിക്കണേന്ന്. പ്രകൃതി ഗുണങ്ങളാണ് താനാകുന്ന ഈ ജീവാത്മാവിന്റെ പ്രതിഫലിക്കുന്നത്. ത്രിഗുണാതീത അവസ്ഥ അതെന്താണ് എന്നാണ് 20ാമത്തെ ശ്ലോകം പറയുന്നത്. എല്ലാ ഗുണങ്ങളെയും അതിവർത്തിച്ചിട്ടുള്ള ഒരു അവസ്ഥ, അതാ ഇവിടെ 20. ഗുണാനേതാനതീത്യത്രീൻ ദേഹി ദേഹസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖൈർവിമുക്തോ അമൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പോ മരിച്ചിട്ട് കിട്ടണ ഗതിയല്ല, അതല്ലാതെ തന്നെ ഈ ശരീര സംബന്ധിയായിട്ടുള്ളതാണ് ഈ 3 ഗുണങ്ങള്. ഇവയെ അതിക്രമിക്കാൻ ഒരാൾക്ക് സാധിച്ചാല് ഈ ശരീരസ്ഥനായ ജീവന് പിന്നെ ജനന, മരണ, വാർദ്ധക്യം എന്നുള്ള ക്ലേശങ്ങള്, ജന്മ, മൃത്യു, ജര, വ്യാധി അങ്ങനെയുള്ള ക്ലേശങ്ങളിൽ നിന്നൊക്കെ മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ അമൃതത്വത്തോടെ വസിക്കാം, അമൃത ആസ്വദിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഗുണാതീതരാവാൻ ശ്രമിക്കണം. ഇപ്പൊ കൃഷ്ണാവബോധപൂർവം അനുഷ്ഠിക്കുന്ന ഭക്തിയുത സേവനം ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെയുള്ള മുക്തിയുടെ ലക്ഷണമാണ്. അതിനാണ് നമ്മള് ഇപ്പോ നമ്മുടെ ആത്മീയ ആചാര്യൻ പറഞ്ഞു തന്ന പ്രകാരത്തിൽ നമ്മൾ ജീവിക്കുന്നത് അല്ലെ. ഈ ഗുണങ്ങളെയൊക്കെ മറികടക്കാൻ നമുക്ക് സാധിക്കണം. സ്ഥിതപ്രജ്ഞ ലക്ഷണങ്ങള് എന്തെല്ലാം എന്ന ചോദ്യം പോലെ അനന്താമൃതമായിട്ടുള്ള ജീവിതം അതെങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പൊ അർജുനൻ എന്താ ഇപ്പൊ ചോദിക്കണേ? 21ാമത്തെ ശ്ലോകത്തില് അർജുന ഉവാച കൈർലിംഗൈ സ്ത്രീൻ ഗുണാനേതാനതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചെയ്താം സ്ത്രീൻ ഗുണാനതിവർത്തത്തെ. അർജുനൻ ചോദിച്ചു, പ്രഭോ
ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? അപ്പൊ അങ്ങനെ ഗുണാതീതനായിട്ടുള്ള ആൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക, അതൊന്ന് അർജുനൻ അറിയണം. സദാ അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളായിരിക്കും അങ്ങനെയുള്ള വ്യക്തി, അല്ലെ? ആ ഒരു ഉപായം എങ്ങനെയാണ് അറിയുക, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചില ചോദ്യങ്ങൾ അർജുനന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്. അപ്പോൾ ഭഗവാൻ ഗുണാതീതന്റെ ലക്ഷണങ്ങൾ പറയാണ്. അയാളെ എങ്ങനെ മനസ്സിലാക്കാം, അതാണ് 4 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ശ്രീ ഭഗവാൻ ഉവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈർയോ ന വിചാല്യത്തെ ഗുണ വർത്തന്ത ഇത്യവം യോ വദിഷ്ഠേതി നേംഗതേ സമദുഃഖ സുഖസ്വസ്ഥ സമലോഷ്ടാശ്മകാഞ്ചന തുല്യപ്രിയാ പ്രിയോ ധീരസ്തുല്യ നിന്ദാത്മസംസ്തുതി മാനാപമാനയോസ്തുല്യസ്തുല്യോ മിത്രാരിപക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സൗച്യത്തെ. ആരാണ് ഗുണാതീതൻ എന്നാണ്, എങ്ങനെയാണ് അയാളുടെ ലക്ഷണങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞു തരുന്നത് ഭഗവാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആരെ പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ? ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ? ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ? ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്രഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഇപ്പൊ ഗുണാതീതന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഗുണാതീതൻ എന്തൊക്കെ നമുക്ക് ലഭ്യമാണോ അതിലൊന്നും ആസക്തനാവില്ല. എന്തൊക്കെ നമുക്ക് ഇല്ലയോ അതിലൊന്നും ഒരു ദുഃഖം ഉണ്ടാവില്ല, ആരോടും വെറുപ്പുണ്ടാവില്ല, കിട്ടാത്തതിന്റെ സാന്നിധ്യത്തില് ആഗ്രഹം ഉണ്ടാവില്ല വേണമെന്ന്. അങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളാല് നമുക്ക് പല പല പ്രതികരണങ്ങൾ വന്ന് ഭവിക്കും. എന്നാൽ അതിലൊന്നിലും പ്രക്ഷുബ്ധനാവില്ല, സംഭ്രാന്തനാവില്ല. അങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളാ കാരണമാണ് ഇതൊക്കെ വരുന്നത് എന്ന് പറഞ്ഞ് തിതിക്ഷയോടെ അതിനെ നേരിടും. അങ്ങനെ പിന്നെ ഈ എന്താ പറയാ, ആത്മനിഷ്ഠനായിട്ട് ദ്വന്ദ്ങ്ങളെയൊക്കെ സമമായിട്ട് കണ്ടിട്ട് ആത്മസംയമനം എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ? അതുപോലെ ഒരു മഹാത്മാക്കളൊക്കെ അല്ലെ, അവർക്കങ്ങു രത്നം ചരൽക്കല്ലു പോലെ ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്നുള്ള പോലെ മൺകട്ടയാവട്ടെ പൊന്നാവട്ടെ കല്ല് എല്ലാം ഒരുപോലെ. പിന്നെ പ്രിയമായിട്ട് ചിലത് അപ്രിയമായിട്ട് ചിലത് അങ്ങനെ ഉണ്ടാവില്ല. ധീരനായിരിക്കും. നിന്ദ ഉണ്ടായിക്കോട്ടെ, എന്നാ ഒരാൾ സ്തുതിച്ചോട്ടെ, മാനം അപമാനം എല്ലാത്തിലും സമചിത്തതയാണ് ഉണ്ടാവുക. അയാൾക്ക് ശത്രു മിത്രം അങ്ങനെയില്ല, എല്ലാവരെയും ഒരുപോലെയാണ്. നിരുദ്യമൻ എന്ന് പറഞ്ഞാൽ മോശം പ്രവൃത്തികൾക്ക് ഉദ്യമിക്കാൻ പോവില്ല. ഭക്തിയുത സേവനം, ഭഗവാനായിക്കൊണ്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ഉത്സുകനായിരിക്കും. അല്ലാണ്ട് നിരുദ്യമൻ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുന്നവൻ എന്നല്ല. അങ്ങനെയുള്ള ഇത്രയും ഗുണങ്ങൾ ഒക്കെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഗുണാതീതൻ എന്ന് പറയണത്, ഭഗവാൻ പറഞ്ഞു തരണത്. അപ്പൊ ഇതൊക്കെ നമ്മള് വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. ഈ ഭൗതിക ലോകത്തില് ശരീരസ്ഥനായിട്ട് ഇരിക്കുമ്പോ ഈ ജീവസത്തയ്ക്ക് ഏതെങ്കിലുമൊക്കെ പ്രകൃതി ഗുണത്തിന് അധീനനായി ഇരിക്കാനേ കഴിയുള്ളൂ. പക്ഷെ നമ്മളത് പരിശീലനം കൊണ്ട് അത് മാറ്റിയെടുക്കണം. അതെങ്ങനെയാ പരിശീലനം? ഭഗവത് സേവനം ചെയ്യുക, അങ്ങനെ വരുമ്പോ നാമജപം ചെയ്യുക. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ ഗുണങ്ങളിൽ ഒന്നൊക്കെ മുന്നേറാൻ പറ്റണത്. എന്നിട്ട് വാസുദേവാവസ്ഥയിലെത്തും.
ഈ വിശുദ്ധ സത്വഗുണം എന്ന് പറയും. സത്വഗുണത്തിന്റെ മുകളിലുള്ള ഗുണാണ് വിശുദ്ധ സത്വഗുണം. അതായത് വാസുദേവ അവസ്ഥ തന്നെയാണത്. അവിടേക്ക് എത്തണം. ജീവിച്ചിരിക്കെ ഗുണാതീത അവസ്ഥയിൽ എത്തുന്നത് എങ്ങനെ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ ഉത്തരം പറയാണ് 26ാമത്തെ ശ്ലോകം. മാം ജയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പത്തെ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ എന്തു വേണം? ഏത് പരിതസ്ഥിതിയിലും ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യണം. ഇന്ന് പറ്റില്ല, നാളെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരിക്കണവർക്ക് സാധിക്കില്ല. അവരെ മായ പിടികൂടി, അല്ലെ? ത്രിഗുണങ്ങൾക്ക് അവര് അധീനപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ ഈ ഏത് പരിതസ്ഥിതിയിലും ഒരു പിഴയും കൂടാതെ, മുടക്കം കൂടാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടന്നെ വേണം. അങ്ങനെ ചെയ്യുന്നവർക്കാണ് ഈ പെട്ടെന്ന് തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനും ബ്രഹ്മപദം പ്രാപിക്കാനും സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയോഗം കൊണ്ട് ആത്മസാക്ഷാത്കാരം നേടാം. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞു തരുന്നത് ഭഗവാൻ. തന്റെ ഭാവം സച്ചിദാനന്ദാത്മകമാണ് എന്ന് ഭഗവാൻ പ്രസ്താവിച്ചു. സ്വർണശകലങ്ങൾ സ്വർണഖനിയുടെ അംശങ്ങളാണ് എന്നതുപോലെ ഈ ജീവസത്തകള് ഭഗവത് അംശങ്ങളാണ്, അല്ലെ? അപ്പൊ നമ്മളും സച്ചിദാനന്ദ ആത്മകങ്ങൾ തന്നെയാണ്, അല്ലെ? അപ്പോ ഈ ജീവസത്ത ആധ്യാത്മിക തലത്തിൽ സ്വർണത്തെ പോലെയും ഗുണത്തിൽ ഭഗവാനെ പോലെയുമാണ്. വ്യക്തി എന്നുള്ള ഭേദഭാവം തുടർന്നു പോരുന്നു എന്ന് മാത്രം. അതില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ പ്രശ്നമേ ഇല്ല. ഭക്തിയോഗത്തിന് എന്ത് വേണം? ഭഗവാൻ വേണം, ഭക്തൻ വേണം. അവർക്ക് തമ്മില് പരസ്പര പ്രേമമുണ്ടാവണം, അല്ലെ? അതാണ് ഭക്തി. ഭഗവാനോടുള്ള പരമപ്രേമം, അത് തന്നെയാണ് ഭക്തി. ഭക്തിയോഗം കൊണ്ട് ബ്രഹ്മഭാവം ഭവിക്കുന്നത് എങ്ങനെയാണ്? അതാണ് 27ാമത്തെ ശ്ലോകം പറയുന്നത്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ അവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ തന്നെയാണ്, അല്ലേ? അപ്പോ ഭക്തഹൃദയത്തിലെ ആ തണുപ്പുണ്ടല്ലോ, ആ പരബ്രഹ്മമാണ് സമുദ്രം എന്നുണ്ടെങ്കില് ആ ഐസ് കട്ടകൾ ഉണ്ടാവും. ചില രൂപങ്ങളായിട്ട് മാറും, അല്ലെ? ഈ ഐസ് കട്ടകള് ഇപ്പൊ സൂര്യൻ പ്രകാശിക്കുമ്പോൾ ഈ മഞ്ഞൊക്കെ ഉരുകും. എല്ലാം ഭഗവാനായിട്ട് മാറി അങ്ങനെ ഉന്നത തലത്തിലാണ്. ഈ രൂപമേ ഇല്ലാത്ത രണ്ടല്ലാത്ത ഒരു അവസ്ഥ വരും. അപ്പോ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കണത്. ഈ അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവും ആയിട്ടുള്ള ആ ബ്രഹ്മ ഉണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനവും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാലും അതും ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ സമർത്ഥിക്കുന്നത്. പരമാത്മാവായ ഞാനായിട്ട് ചേരുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു തരികയാണ് ഭഗവാൻ ഇവിടെ ചെയ്യുന്നത്. അന്റാർട്ടിക്കയിലെ സമുദ്രം ചിലപ്പോൾ ഇങ്ങനെ പല രൂപത്തില് തണുത്തുറഞ്ഞ് ഒക്കെ പോകാറുണ്ട്, അല്ലെ? അതുപോലെ ഈ ബ്രഹ്മം എന്ന് പറയണത് വ്യക്തിശൂന്യം, രൂപയില്ല അതിന്, അല്ലെ? അതൊരു പ്രകാശം മാത്രാണ്. അതിന്റെയും അടിസ്ഥാനം ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇപ്പൊ ഗുണത്രയ വിഭാഗ യോഗം 27 ശ്ലോകങ്ങളാണ്. അതിവിടെ അവസാനിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ ക്ഷേത്രജ്ഞനെ കുറിച്ച് പറഞ്ഞു. ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കില് അതിന്റെ കാതലായിട്ടുള്ള ഗുണഘടന അറിയണം, അല്ലെ? ഈ ശരീരത്തിൽ നമ്മൾ ഈ ഭൗതികതയിൽ വന്നു, ജീവാത്മാവ്. അപ്പൊ അവരെ ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നമ്മൾ ഈ ഗുണത്തിന് അടിമകളാവുന്നത്, അധീനരാവുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ആ ഗുണഘടന നമ്മൾ അറിയണം. 3 ഗുണവിഭാഗങ്ങളെയും കുറിച്ച് പറഞ്ഞു തന്നു ഈ അധ്യായം. എന്നിട്ട് ഈ 3 ഗുണങ്ങളും പ്രകൃതിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മില് വരികയും പോവുകയും ചെയ്യും, കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. ചിലപ്പോൾ സത്വഗുണം പ്രകാശമുണ്ടാവും, ചില സമയം രജോ ഗുണത്തില്
കർമ്മ താല്പര്യങ്ങള് കൂടും. തമോ ഗുണത്തിലോ ആലസ്യം ഉണ്ടാവും. എന്നാൽ ഇതൊന്നും താനല്ല. വ്യക്തിഗതമായി മാറ്റി നിർത്തിയാൽ ഇതെല്ലാം താനാകുന്ന ജീവാത്മാവില് പ്രതിഫലിച്ചു പോകുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അവയെ മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കണം. ആ വ്യഭിചാരിണിയായിട്ടുള്ള ഭക്തി അതാണ് ശ്രേഷ്ഠമായത്, അല്ലെ? ആ വ്യവസായ ആത്മിക ബുദ്ധി. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഭക്തി കൊണ്ട് തന്നെ എന്നിലേക്ക് എത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. ബ്രഹ്മജ്യോതിയിലോ ബ്രഹ്മാനുഭൂതിയിലെ മറ്റേതെങ്കിലും തലത്തിലോ നിലയുറപ്പിക്കുന്ന ഭക്തൻ ഗുണം കൊണ്ട് ഭഗവത് സദൃശൻ തന്നെയാണ്. അപ്പൊ ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തുക എന്നൊക്കെ പറഞ്ഞാല് യോഗിയാവുക, അല്ലെ? സ്ഥിതപ്രജ്ഞനാവുക, യതി, അങ്ങനെ പല പല വാക്കുകളിൽ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഈ ത്രിഗുണങ്ങൾ എന്താണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു. അതിനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ഭഗവാനായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ 14-ാം അധ്യായത്തിൽ ഈ ഗുണങ്ങളെ, 3 ഗുണങ്ങളെ വിവരിച്ച് നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും? ചോദ്യങ്ങൾ എടുത്തോളൂ. നല്ല ചോദ്യം വായിച്ചോളൂ. ഉത്തരം എഴുതിയവർ വായിച്ചോളൂ ചോദ്യം. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ, ഒന്നാമത്തെ ചോദ്യം മാതാജി. ആ ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവ് എന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം. അഹം ബീജപ്രദപിത എന്ന് വരുന്ന ഒരു ശ്ലോകം ഇല്ലേ? അതേതാ? ശ്ലോകം 4. സർവയോനീഷു അതെ, 4. ശ്ലോകം 4. പിന്നെ അടുത്തത് എത്ര തരം ജീവാത്മാക്കളുണ്ട്? എത്ര തരണ്ട്? 84 ലക്ഷം. അതെ, 4 ലക്ഷം. 84 ലക്ഷം. അടുത്തത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാം? രജോഗുണം, തമോ ഗുണം, സത്വഗുണം. ആദ്യം സത്വഗുണം. സത്വം, രജസ്, തമസ്. പിന്നെ അടുത്തത് സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ഇനി ശ്ലോകം 14-26 ഭഗവാൻ എന്താണ് പറയുന്നത്? 26. 14-26. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ എത്തിക്കാം. ഇപ്പൊ ഭക്തിയുത സേവനം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് ഈ ത്രിഗുണങ്ങളെയൊക്കെ അതിക്രമിച്ചിട്ട് ആ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിച്ചേരാൻ പറ്റും. അതാണ് 14-26 പറഞ്ഞു തരുന്നത്. അടുത്തത് താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അജ്ഞാന ആജന്യമായ തപോ ഗുണമാകട്ടെ സർവ ശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബ്രഹ്മജീവാത്മനെ കുടുക്കിയിടുന്നു. അതന്നെ. അടുത്തത് രാജസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ബ്രഹ്മാവ് വരുന്ന ആസക്തി കൂടുതലായിരിക്കും, ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും, കഠിന പ്രയത്നം ചെയ്യും. അതിനനുസരിച്ച് ഫലോദ്ദിഷ്ട കർമ്മങ്ങളുടെ ഫലങ്ങളാലെ കുടുക്കി ഇടപെടുന്നു, അല്ലേ? രജോ ഗുണി എന്താ ഉണ്ടാവുക? രജോ ഗുണിക്ക് ദുഃഖാണ് ഉണ്ടാവുക. ആഗ്രഹങ്ങൾ എന്ത് കിട്ടിയാലും മതിയാവില്ല. ഫലങ്ങൾ കാംക്ഷിച്ച് കർമ്മങ്ങളിൽ പെടുന്നു, കാമ്യകർമ്മങ്ങളിൽ ബന്ധിക്കപ്പെടുന്നു.
അതെ, കാമ്യ കർമ്മങ്ങളാലെ ബന്ധിക്കപ്പെടും. അടുത്തത് ബ്രഹ്മാവ് വാഴുന്ന വാഴുന്ന ഗ്രഹം ഏത്? ഏതാ? ബ്രഹ്മലോകം, ആ സത്യലോകം. അതെ, സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം. അടുത്തത് 14.1 ഭഗവാൻ പറഞ്ഞു എന്തിനെ കുറിച്ചാണ്? എന്താ പറയണേ? ഏതൊന്ന് അറിഞ്ഞാട്ടാണോ ഈ സത്യദർശികള് ഈ ദുഃഖസാഗരത്തിനെ മറികടന്നത്? ആ പരമമായ സത്യത്തിനെ ഞാൻ പറഞ്ഞു അത് തരാം. ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ആ അതാണ് പറഞ്ഞത്. പിന്നെ ഇത്രേ ഉള്ളൂ 9 തന്നെ ഉള്ളൂ ആ മാതാജി. കഴിഞ്ഞു. ആ ഓക്കെ ഓക്കെ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നമ്മൾ ഇനി അടുത്തത് ലെവൽ 3 പോകുന്നത്. അതിനു മുമ്പ് ഒരു ബ്രിഡ്ജ് കോഴ്സ് ഉണ്ടാവും 1-2 ആഴ്ച. അത് കഴിഞ്ഞ ലെവൽ 3 നമ്മളങ്ങ് പോകും. ആ അത് കഴിഞ്ഞാൽ ലെവൽ 3 ശരി. അതിനു മുമ്പ് നാമജപമൊക്കെ ചെയ്യുന്നുണ്ടോ നിങ്ങളിപ്പോ? ഉണ്ട്. ആ നാമജപമൊക്കെ എത്ര കൂട്ടാൻ പറ്റുന്നുണ്ടോ അത്രയും റൗണ്ട്സ് കൂട്ടുക. അപ്പൊ ജപമാലയില്ലേ? ജപമാലയില് കിട്ടിയിട്ടില്ലേ? ജപമാല ഇല്ലേ എല്ലാവരുടെ അടുത്തും? ഉണ്ട്. നമ്മുടെ ടെമ്പിളിന്റെ നമ്മുടെ ഗ്രൂപ്പില് ജപമുണ്ട്. 3 മണി തൊട്ട് ജപമുണ്ട്. അതിൽ കയറണമെങ്കിൽ കയറാം. 3 മണിക്ക് രാവിലെ 3 മണിക്ക് ജപമുണ്ട്. പിന്നെ 4:30 നമ്മുടെ മംഗളാരതിയിൽ പങ്കെടുക്കാം. അങ്ങനെ സത്വഗുണം വർദ്ധിപ്പിച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ടെമ്പിളിന്റെ ഭാഗത്തു നിന്ന് ചെയ്തു വരുന്നുണ്ട്. ആരും അത് അത്രയ്ക്ക് അങ്ങോട്ട് യൂട്ടിലൈസ് ചെയ്യണില്ല, ഉപയോഗപ്രദമാക്കണില്ല ആളുകള്. മാതാജി മംഗളാരതി കേറാനായിട്ട് ഏത് ലിങ്കാ? അത് സത്യമാതാജിക്ക് അറിയോ? നമ്മുടെ ഇല്ല ഈ മാതാജി. സൂമിലുണ്ടല്ലോ, സൂമിൽ കാണുന്നില്ലേ? പിന്നെ അല്ല ഈ നമ്മുടെ നാമജപത്തിന്റെ ലിങ്കിന്ന് കറക്റ്റ് 4:30 ആവുമ്പോ അത് നമ്മളുടെ നാമജപം കഴിഞ്ഞ് കഴിയുമ്പോ അത് ഇതായി പോകും. പിന്നെ അത് ഏതിലാ കേറാന്നറിയില്ല. അതെയോ? പക്ഷെ ഏവം ഞാൻ മണിഭൂഷ മാതാജിയോട് ചോദിക്കട്ടെ, ഇവരെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ശ്ലോക പാരായണത്തിനുള്ള ഗ്രൂപ്പ് ഉണ്ടാവും കേട്ടോ. അതിലൊക്കെ പോയി ആ ശ്ലോകം കൂടുതൽ നന്നായിട്ട് വായിക്കാനൊക്കെ പഠിച്ചോളൂ. അതിൽ ജോയിൻ ചെയ്തിട്ട്. ഏകാദശിക്കല്ലേ? അല്ലല്ല, അല്ലാതെ പഠിപ്പിക്കുന്ന ഗ്രൂപ്പ് ഉണ്ട് നമ്മുടെ. 5:30 ഉണ്ട്. 5:30